ഹായ്, ഇന്നത്തെ വീഡിയോ വാഷിംഗ് മെഷീൻ്റെ ഗിയർ ബോക്സ് എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് വീഡിയോ ഒന്ന് ശ്രദ്ധിക്കാം. ഈ കാണുന്ന സ്ക്രൂ ഒന്ന് ഓപ്പൺ ചെയ്യാം. ആ പൾസറ്റർ ഒന്ന് മേലേക്ക് ഇതുപോലെ വലിക്കുക, പൊക്കിയെടുക്കുക. ഈ താഴെ കാണുന്ന സ്ക്രൂകളെല്ലാം ഓപ്പൺ ചെയ്യുക. ഇതാണ് ഗിയർ ബോക്സ്. ഇതാണ് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ളത്. നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. സ്ക്രൂകളെല്ലാം അയച്ചതിന് ശേഷം ഗിയർ ബോക്സ് ഇതുപോലെ ഊരിയെടുക്കുക. ഈ ഗിയർ ബോക്സ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. എന്താ ഇതിനകത്ത് ഇതിന് കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് നോക്കാം. ഈ സീല് കംപ്ലൈൻ്റ് ആയിട്ട് ഇതിനകത്ത് വെള്ളം കയറിയതാണ്. അതാണ് ഈ ഗിയർ ബോക്സ് കംപ്ലൈൻ്റ് ആവാനുള്ള കാരണം. ഇനി നമുക്ക് ഈ പുതിയ ഗിയർ ബോക്സ് ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ പുതിയ ഗിയർ ബോക്സ് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഗിയർ ബോക്സ് ഫിറ്റ് ചെയ്ത് ഇനി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം.
ഈ കാണുന്ന ഗ്യാപ്പിൽ സിലിക്കോൺ ഒട്ടിക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ അതിലൂടെ വെള്ളം ലീക്കാവാൻ സാധ്യത കൂടുതലാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.